ഗൈസ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. മോളൂസ് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വേങ്ങര കുറ്റാളൂരുള്ള ദുബായ് ഹൈബർ മാർക്കറ്റിലേക്കാണ് പോണത്. അപ്പോൾ സാധാരണക്കാർക്ക് എല്ലാ സാധനവും എല്ലാം എന്ന് വെച്ചാൽ ഓൾ സാധനങ്ങളും അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. എല്ലാ സാധനം എന്ന് വെച്ചാൽ നമ്മൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. ബുക്ക്, സ്കെച്ച് കളേഴ്സ്, അങ്ങനത്തെ ഭാഗമൊക്കെ ഇതാണ്. ഇത് പിന്നെ നമ്മളെ ഡ്രിങ്കിൻ്റെ ഐസ്ക്രീംസ്, പല സോസസ്, എല്ലാ സാധനവും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഓഫറാണ്. ഇപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഓഫറുണ്ട് ഇവിടെ. പിന്നെ എസൻസ്, കേക്കിന് വേണ്ട സാധനങ്ങൾ, പുഡിങ്ങിന് വേണ്ട സാധനങ്ങൾ, അങ്ങനത്തെ ഒക്കെയാണ്. അച്ചാർപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത്. അങ്ങനെ അവിടെ നിന്നൊക്കെ പോയി ഇവിടേക്ക് അച്ചാർ കുപ്പികളാണ്. ഇവിടെ അരികൾ കേട്ടോ, എല്ലാ അരികളും അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ മുകളിലോട്ട് പോകുമ്പോഴത്തേനും ഇങ്ങനെ കുറേ ഫ്രെയിംസൊക്കെ ഉണ്ട്. നമ്മളെ ഹോമിലൊക്കെ വെക്കാൻ പറ്റിയ കുറേ പല മോഡലിലുള്ള ഫ്രെയിമുണ്ട്. മുകളിലോട്ട് പോയാൽ നല്ല അടിപൊളി കെട്ടിലൻ ചട്ടികളും കയ്യിലുകളും പാത്രങ്ങളും സ്പൂണുകളും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ഓഫറിൽ കിട്ടും കേട്ടോ. കുക്കർ, ഫ്രൈ പാന്, ഇഡ്ഡലി തട്ട്, ഡിന്നർ സെറ്റ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല ഓഫറിൽ കിട്ടും. സ്റ്റോൺ ഉണ്ട്, പിന്നെ ഡിന്നർ സെറ്റ് അധികം ഉണ്ട്. ഇത് പിന്നെ കേക്ക് മേക്കിങ്ങിൻ്റെ സെക്ഷനാണ്. കേക്കിന് വേണ്ട എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. ഡോൾ കേക്കിന് വേണ്ട സാധനങ്ങളും മോൾഡും എല്ലാം ഉണ്ട്. ബർത്ത്ഡേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മളെ ഗ്ലാസ്, ചില്ലിൻ്റെ ഗ്ലാസ്, ജഗ്, അങ്ങനെ വരുന്ന സെറ്റാണ്. അങ്ങനെ എല്ലാ നോസിലും കപ്പ്, മെഷീൻ കപ്പും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പോയി. ഇവിടെയൊക്കെ കുറേ ഗ്ലാസ്സസും പാത്രങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല ഓഫറുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതൊക്കെ നമ്മളെ ബർത്ത്ഡേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളാണ്. ഇത് പിന്നെ മഫ്, ചൂല്, പിന്നെ നമ്മൾ തൈരിയിലും റൂമിലൊക്കെ ഇടണ ചവിട്ടികൾ, ബക്കറ്റ്, പിന്നെ അങ്ങനത്തെ പാത്രങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. സ്റ്റീലിൻ്റെ കുടുക്ക, ചെമ്പട്ടി എല്ലാം ഉണ്ട്. ഇത് മൺചട്ടികളാണ്. പിന്നെ വാട്ടർ ബോട്ടിൽസ് സ്റ്റീലിൻ്റെ ഉണ്ട്, പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്. ഇത് പിന്നെ നമ്മൾ ഫൈബറിൻ്റെ പ്ലേറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ഫൈബറിൻ്റെ അല്ലാത്ത പ്ലേറ്റ്സും ഉണ്ട് ഇവിടെ. പിന്നെ കൂട്ടാൻ പാത്രം, കുപ്പികൾ, അങ്ങനെയൊക്കെയാണ്. സ്റ്റീൽ പാത്രത്തിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫ്ലാസ്ക്, ഷോ, പിന്നെ അതാ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാത്റൂമിലേക്കൊക്കെ കഴിക്കണ ഹാർപ്പിക്ക് ഉണ്ട്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞു ബുക്കിൻ്റെയും സ്കെച്ച് കളേഴ്സിൻ്റെയും എല്ലാ ഷെയ്ഡിങ്ങിൻ്റെ എല്ലാ സെക്ഷനും ഇവിടെയാണ്. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എല്ലാതെന്ന് വെച്ചാൽ കളറും ക്ലേയും സ്ലൈമും എല്ലാം ഉണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ ഫ്രെയിം. പിന്നെ ക്രിസ്മസിനുള്ള സ്റ്റാർ ഉണ്ട്, ഒറിയാമി സ്റ്റാർ. അതിനൊന്നും വലിയ റേറ്റ് ഇല്ല, കുറഞ്ഞ വിലയിൽ തന്നെ കിട്ടും. പിന്നെ ഇവിടെയൊക്കെ അങ്ങനെ ഉള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഓഫറുണ്ട്. സാധാരണക്കാർക്കൊക്കെ വന്ന് എല്ലാ സാധനവും ഇവിടുന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ലെക്സ്, പിന്നെ പൗഡർ, എയർ സ്പ്രേ, റൂം സ്പ്രേ, ടിഷ്യൂ ബോക്സസ്, സോപ്പ്. പിന്നെ ഇവിടെ നട്ട്സ്, ചോക്ലേറ്റ്സ് ആ സെക്ഷനാണ്. പല ഐറ്റത്തിലുള്ള ചോക്ലേറ്റ്സൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ കുക്കീസ്, ചോക്ലേറ്റ് കുക്കീസ് എല്ലാം ഉണ്ട്. ഇതൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. രണ്ടെണ്ണം എടുക്കണമെന്നൊന്നും വലിയ വിലയില്ല, നല്ല ഓഫറുണ്ട്. ഇവിടെയൊക്കെ പല ചോക്ലേറ്റും നല്ല കുറഞ്ഞ വിലയിൽ നല്ല ഓഫറിൽ കിട്ടും കേട്ടോ. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ ഒക്കെ ഓഫർ ആയതുകൊണ്ട് അധികം ഓഫറുണ്ട് ഇവിടെ. എല്ലാ ചോക്ലേറ്റും അവൈലബിൾ ആണ്. പിന്നെ ബേക്കറി ഉണ്ട്. അങ്ങനെയുള്ള എല്ലാം ഉള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ഫ്രം SK മലപ്പുറം മോളൂസ് വ്ലോഗ്.